ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ തൊണ്ടവേദനയും ചുമയും ഒന്നും വിട്ടുമാറാത്ത അവസ്ഥയാണ്. എത്ര ഗുളിക കഴിച്ചാലും ആൻറ്റിബയോട്ടിക് കഴിച്ചാലും മാറാത്തൊരവസ്ഥയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതും കഴിക്കാനും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യം ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സാഹചര്യം പോലെ ഇതിൻ്റെ നീരെടുക്കുക. ഒന്നുകിൽ ചതച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ തുണിയിൽ ചതച്ചിട്ട് അതങ്ങനെ നീരെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഇടിക്കലിട്ടിട്ട് ചതച്ചിട്ട് നീരെടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളിക്ക് കഫക്കെട്ട് മാറ്റാനും അതുപോലെ തന്നെ ചുമ മാറ്റാനും നല്ല കഴിവുള്ള ഒന്നാണ് വെളുത്തുള്ളി. നീർക്കെട്ട് മാറ്റാൻ, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കഴിവുള്ളതാണ് വെളുത്തുള്ളി. അതുപോലെ തന്നെ അടുത്തത് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചിയും അതുപോലെ ചതച്ചെടുക്കാം. ഇഞ്ചിയും അതുപോലെ തന്നെ ദഹനശക്തി കൂട്ടാനും നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ തന്നെ കഫക്കെട്ട് മാറ്റാനും എല്ലാത്തിനും കഴിവുള്ള ഒന്നാണ് ഇഞ്ചി. രണ്ടിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചാൽ തന്നെ ഇപ്പോൾ പനിയുള്ള സമയത്ത് ഇപ്പോൾ പാരസെറ്റമോൾ ഇപ്പോൾ 4-5 മണിക്കൂർ കൂടുമ്പോഴാണ് കഴിക്കൽ. അതുപോലെ ഒരു 4-5 മണിക്കൂർ കൂടുമ്പോൾ ഓരോരു ടീസ്പൂണ് കഴിച്ചാൽ നല്ല എഫക്റ്റ് ഉണ്ടാവും. ഒരു ടീസ്പൂണ് ഇഞ്ചി നീരും 1 ടീസ്പൂണ് വെളുത്തുള്ളി നീരും മിക്സ് ആക്കി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇഞ്ചി ചെറിയ പീസ് ഇഞ്ചി കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം കുറച്ച് തേൻ ഒഴിച്ച് കുടിച്ചാലും നല്ല എഫക്റ്റീവാണ്. അതിന് ശേഷം വെളുത്തുള്ളി നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ഒരേ അളവിൽ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം തേൻ ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ 2 ടീസ്പൂണ് 1 ടീസ്പൂണ് വെളുത്തുള്ളി നീരും 1 ടീസ്പൂൺ ഇഞ്ചി നീരും ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 ടീസ്പൂണ് തേനാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, കുറച്ചുകൂടി തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. തേനും അതുപോലെ നമ്മളെ കഫക്കെട്ടിനെ മാറ്റാനും നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും എല്ലാം കഴിവുള്ള ഒന്നാണ് തേന്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല പനിയുള്ളവരാണെങ്കിൽ മരുന്ന് കുടിക്കാത്ത ചില കുട്ടികൾ ഗുളികയൊന്നും തിന്നൂല. അപ്പോൾ ആ കുട്ടികൾക്കെല്ലാം മരുന്നിന് പകരം 3 നേരം വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ 3-4 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാം. നല്ല എഫക്റ്റീവായ റെമഡിയാണ്. എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ ഓക്കെ ബൈ.